വെൽക്കം ബാക്ക് ടു റഫീസ് കിച്ചൺ ലാബ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മത്തൻ വെച്ച് നല്ലൊരു വെട്ടുപുളിക്കറിയുമായിട്ടാണ്. ഈ കറി ഉണ്ടെങ്കിൽ പിന്നെ ചോറിന് മീനോ ഉപ്പേരിയോ ഒന്നിൻ്റെയും ആവശ്യമില്ല. അത്രയും ടേസ്റ്റുള്ള കറിയാണ്. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിനായി എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ക്യൂബായി കട്ട് ചെയ്ത മത്തൻ 600 ഗ്രാം, കുതിർത്ത് വെച്ച പരിപ്പ് 1/2 കപ്പ്, 1/4 കപ്പ് പുളിവെള്ളം, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കായപ്പൊടി, താളിച്ചെടുക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ, ചുവന്നുള്ളി കട്ട് ചെയ്തത്, 1/2 ടീസ്പൂൺ ഉലുവ, 1 ടീസ്പൂൺ കടുക്, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കറിവേപ്പില, വറ്റൽമുളക്, ആവശ്യത്തിന് ഉപ്പ്, വെള്ളം. ഇനി ഈ മത്തൻ കുക്കറിലോട്ട് മാറ്റാം. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി, 1 കപ്പ് വെള്ളം എന്നിവ ആഡ് ചെയ്ത് നല്ലവണ്ണം മിക്സ് ആക്കി എടുക്കാം. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം 10 മിനിറ്റ് കുതിർത്ത് വെച്ച പരിപ്പ് ആഡ് ചെയ്യാം. അതിനുശേഷം 1 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. മത്തനെല്ലാം നല്ലവണ്ണം വേവായി വന്നിട്ടുണ്ട്. മത്തൻ ഉടഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഇനി സ്റ്റൗ ഓണാക്കി ഇതിലോട്ട് 1/4 കപ്പ് പുളിവെള്ളം ആഡ് ചെയ്യാം. ഇനി മറ്റൊരു അടുപ്പിൽ പാൻ വെച്ച് അതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കടുക് ആഡ് ചെയ്യാം. ഇത് പൊട്ടിയതിന് ശേഷം ഉലുവയും ആഡ് ചെയ്യാം. ശേഷം കറിവേപ്പില, വറ്റൽമുളക് എന്നിവ ആഡ് ചെയ്ത് ഇത് കറിയിലോട്ട് താളിച്ചൊഴിക്കാം. 2 തവണയാണ് ഇത് താളിച്ചൊഴിക്കുന്നത്. ഈ പാനിൽ തന്നെ അല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ചുവന്നുള്ളി കട്ട് ചെയ്തത് ആഡ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഗോൾഡൻ കളറിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കറിവേപ്പില ആഡ് ചെയ്യാം. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്യാം. ഇത് നല്ലവണ്ണം പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മുടെ കറിയിലോട്ട് ഇത് ഒഴിക്കാം. ഇപ്പോൾ നമ്മുടെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സ്വാദിഷ്ടമായ വെട്ടുപുളിക്കറി റെഡിയായി. ഈ കറി നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയുമായി ഞാൻ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.